പ്രവാസി ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അതുപോലെ മാറി മാറി വരുന്ന നിയമങ്ങളും നേരത്തെ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. അടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാൻ മറക്കേണ്ട. ഇന്ത്യയിൽ നിന്നും യു എയിലേക്കുള്ള യാത്രക്കാരുടെ പ്രവേശനം പുനരാരംഭിക്കാനുള്ള തീരുമാനം ഫെഡറൽ ഗവൺമെന്റ് ചട്ടങ്ങൾക്ക് അനുസരിച്ചായിരിക്കുമെന്ന് എമിറേറ്റ്സിലെ ഉന്നത ഉദ്യോഗസ്ഥൻ. എയർലൈൻ യാത്രാ നിയന്ത്രണം അവസാനിക്കുന്ന കൃത്യമായ തീയതി വ്യക്തമാക്കുന്നത് വളരെയേറെ ബുദ്ധിമുട്ടാണെന്ന് എമിറേറ്റ്സ് ചീഫ് കൊമേഴ്സ്യൽ ഓഫീസർ അദ്നാൻ പറഞ്ഞു. ഇന്ത്യയിൽ നിന്ന് യു എയിലേക്ക് വിമാന സർവീസുകൾ എപ്പോൾ പുനരാരംഭിക്കുമെന്ന് കൃത്യമായി പറയുന്നത് പ്രയാസമേറിയ ഒന്നാണ്. ഫെഡറൽ ഗവൺമെന്റിന്റെ ഉത്തരവിനെ ആശ്രയിച്ചായിരിക്കും ഇതുമായി ബന്ധപ്പെട്ട അന്തിമ തീരുമാനം. യാത്രക്കാർക്കായി എത്രയും പെട്ടെന്ന് സർവീസ് നടത്തണമെന്ന് ആഗ്രഹമുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. ജൂലൈ 22 മിയാമിലേക്ക് എമിറേറ്റ്സ് ആദ്യമായി പാസഞ്ചർ സർവീസ് ആരംഭിക്കുന്നതിന് മുന്നോടിയായി മാധ്യമങ്ങളെ അഭിസംബോധന ചെയ്തുകൊണ്ട് സംസാരിക്കവേ കലീജ് ടൈംസിന്റെ ചോദ്യത്തിന് മറുപടിയായാണ് അദ്ദേഹം ഇക്കാര്യം പറഞ്ഞത്. കോവിഡ് വ്യാപനത്തിന്റെ പശ്ചാത്തലത്തിൽ ഇന്ത്യ, പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, ശ്രീലങ്ക എന്നിവിടങ്ങളിൽ നിന്നുള്ള യാത്രക്കാർക്ക് ഏപ്രിൽ മാസം മുതൽ യാത്രാവിലക്ക് ഏർപ്പെടുത്തിയിരുന്നു. ഇതോടെ ആയിരക്കണക്കിന് പ്രവാസികളാണ് യു എയിലേക്ക് പോകാൻ കഴിയാതെ പ്രതിസന്ധിയിലായിരിക്കുന്നത്. ജൂലൈ 26 വിമാന സർവീസ് പുനരാരംഭിക്കുമെന്നാണ് പ്രവാസികൾ പ്രതീക്ഷിച്ചിരിക്കുന്നത്. എന്നാൽ ഇന്ത്യ ഉൾപ്പെടെ 16 രാജ്യങ്ങളിൽ നിന്നുള്ള യാത്രക്കാർക്കുള്ള യാത്രാവിലക്ക് വീണ്ടും നീട്ടിയതായി GCEA അറിയിച്ചു. ഇത് സംബന്ധിച്ച് GCEA സർക്കുലറും പുറത്തിറക്കിയിരുന്നു. ഇനിയൊരു അറിയിപ്പുണ്ടാകുന്നതുവരെ യാത്രാവിലേക്ക് നിലനിൽക്കുമെന്നാണ് സർക്കുലറിൽ പറഞ്ഞിരിക്കുന്നത്.